ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വിഷയം സ്പൈഡ് ലെഗ് വന്ന ബേഡുകളുടെ ലെഗുകൾ എങ്ങനെ നേരെയാക്കാം. അപ്പോൾ അതിനുവേണ്ടി എൻ്റെ ലെഗിലിടുന്ന ബാൻഡ് അന്വേഷിച്ചിട്ട് എനിക്ക് കിട്ടിയ ബാൻഡാണെന്നുണ്ടെങ്കിൽ വലുതായി പോയി. അതിൻ്റെ സൈസ് വലുതായി പോയി. അപ്പോൾ നമ്മൾ തന്നെ ഒരെണ്ണം ചെയ്ത് സിമ്പിളായിട്ടുള്ള കാര്യങ്ങൾ. അതിന് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ലേഡീസിൻ്റെ ഹെയർ ബാൻഡ്, അത് ഒരു കോട്ടൺ ടൈപ്പ് തന്നെ വേണം. അത് കഴിഞ്ഞ് പിന്നെ വേണ്ടതെന്ന് വെച്ചാൽ ഒരു ഓസ്, അത് നമ്മുടെ സ്പ്രേ ചെയ്യണ കുപ്പിയുടെയൊക്കെ ആ ട്യൂബ് മതിയാവും. എന്നിട്ട് ആ ഓസിലേക്ക് ആ ഹെയർ ബാൻഡ് കുത്തി ഇറക്കുക. രണ്ട് സൈഡിലും ആ ഒരു ഹോൾ വന്ന രീതിയിൽ, അതായത് ബേഡുകളുടെ ലെഗ് ആ രണ്ട് ഹെയർ ബാൻഡിൻ്റെ അകത്തോട്ടാണ് നമ്മൾ ഇടുന്നത്. അപ്പോൾ ആ വന്ന രീതിയിൽ ഈ കണക്കിന് കുത്തി ഇറക്കി രണ്ട് സൈഡിൽ ഈക്വലാക്കി വെക്കുക. അതിനുശേഷം ബേഡുകളുടെ ലെഗുകൾ അതിലേക്ക് ഇറക്കി കൊടുക്കുക ഇതുപോലെ. അപ്പോൾ ചെറിയൊരു അറിവാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ. അപ്പോൾ ഓക്കെ ഗൈസ്, വീണ്ടും കാണാം നല്ലൊരു വീഡിയോ ആയി.